ഹരേ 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 രാമ രാമ രാം ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ രാം ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാം രാം ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാം രാം ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാം രാം ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാം രാം ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിന്നിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദയാ നഗരഗ്രാമധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാം രാം ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാം രാം ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മള് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 14ാമത്തെ ദിവസത്തിലേക്ക് വന്നു. നമ്മൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് പഠിക്കുന്നത്. ഗുണത്രയ വിഭാഗയോഗം എന്ന് പറയും. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തില് പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം എന്നീ വാക്കുകളുടെയൊക്കെ നിർവചനം അർജുനൻ ചോദിച്ചു. ഭഗവാൻ അതിന് മറുപടി നൽകി. ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങൾ പറഞ്ഞു, ജ്ഞേയത്തെക്കുറിച്ച് വിവരിച്ചു. ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിച്ചിട്ടുള്ള ജീവാത്മാവിന് ആഗ്രഹപൂർത്തിക്ക് അനുസരിച്ച ശരീരം നൽകിയിട്ട് ഈ ഭൗതിക ലോകത്തേക്ക് അയക്കുകയാണ് ചെയ്യണേ. അങ്ങനെയാണ് നമ്മളൊക്കെ ഈ ഭൗതികതയിൽ വന്നിരിക്കുന്നത്. പരമപുരുഷൻ ആസൂത്രണം ചെയ്ത ഒരു യന്ത്രമാണ് നമ്മുടെയൊക്കെ ശരീരം. അതിനകത്ത് ചൈതന്യമായിട്ട് ആത്മാവ് ഉണ്ട്, പ്രജ്ഞ, അവബോധമായിട്ട്. ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്നത് ആ ചൈതന്യമാണ്. സർവക്ഷേത്രജ്ഞനായിട്ടുള്ള പരമാത്മാവും ഓരോ ജീവികളുടെ ഉള്ളിലും ഉണ്ട്. ശരീരവും ആത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധം നമ്മൾ മനസ്സിലാക്കണം. സത്സംഗത്തിലൂടെ, അതുപോലെ ആചാര്യന്റെ ഉപദേശത്തിലൂടെ ഒക്കെ നമ്മൾ ജ്ഞാനം ആർജിക്കുക. എന്നിട്ട് ആധ്യാത്മിക ലോകപ്രാപ്തിക്കായിട്ടുള്ള അർഹത നമ്മൾ നേടണം. ക്വാളിഫിക്കേഷൻ ഉണ്ടാവണം നമുക്ക്, അല്ലേ? ഇനി തുടർന്ന് ഈ അധ്യായത്തില് ഇങ്ങനെയുള്ള ജ്ഞാനം നേടിക്കഴിഞ്ഞാല് പിന്നെ ജനന മരണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടും എന്നാണ്. പിന്നെ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങളുണ്ട്. അതാണ് ഏറ്റവും പ്രോബ്ലം. അവ ജീവാത്മാവിനെ എങ്ങനെ ബന്ധിക്കണു എന്നിവിടെ കാണിച്ചു തരും. ഒരു വ്യക്തിയില് ഈ ഗുണങ്ങളുടെ വർധനവ് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും എന്നൊക്കെ നമ്മൾ ഇവിടെ കാണും.
അതുപോലെ ഓരോ ഗുണത്തിലും നിൽക്കുന്ന ആൾക്കാര് ശരീരം വെടിയുമ്പോൾ എവിടേക്കാണ് എത്തിച്ചേരുക, അവരുടെ ഗതി എന്താണ് എന്ന്. പിന്നെ ഈ പ്രകൃതി ഗുണങ്ങളെ, ഈ 3 ഗുണങ്ങളെയും എങ്ങനെ നമുക്ക് മറികടക്കാം എന്നൊക്കെ ഈ അധ്യായത്തിൽ നമുക്ക് പഠിക്കാൻ സാധിക്കും. നമ്മളാണ് കർമ്മം ചെയ്യണേ എന്നാണ് നമ്മളൊക്കെ ധരിച്ചു വെച്ചിരിക്കണേ. അതൊരു തെറ്റിദ്ധാരണയാണ്. പലർക്കും അറിയണത് പറയാ ഞാനാണ് കർമ്മം ചെയ്യണേ എന്നുള്ള രീതിയിലാണ് നമ്മളൊക്കെ ധരിക്കണേ. അപ്പൊ കർമ്മം ചെയ്യിക്കുന്നത് ഈ പ്രകൃതി ഗുണങ്ങളാണ്. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശ അഹങ്കാര ഇതീയമ്മേ ഭിന്നാ പ്രകൃതിരഷ്ടധ എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. അപ്പൊ നമ്മളൊക്കെ ഒരു പപ്പറ്റുകളാണ് അല്ലെ, ഈ നൂൽപ്പാവകൾ പോലെ. അപ്പൊ പ്രകൃതി ഗുണങ്ങളാലെ ഒരു വ്യക്തി ബദ്ധനാവണത് എങ്ങനെയാണ് എന്ന് നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 7ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു, ദേവി ഹേഷ ഗുണമയേ മമ മായാ ദുരത്യയ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. അതായത് ഭഗവാനെ നമ്മൾ ആശ്രയിച്ചാല് മായ അതിനെയൊക്കെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു ട്രൂ സ്റ്റോറി പറഞ്ഞു തരാം. സൗത്ത് ആഫ്രിക്കയിൽ നടന്നതാണ്. ഒരു ചെറിയ പെൺകുട്ടി റോഡ് ക്രോസ് ചെയ്യായിരുന്നു. ആ സമയത്ത് ഒരു വലിയ ട്രക്ക് വന്നിട്ട് ഇടിക്കുകയാണ്. കുട്ടി തെറിച്ചു വീണു. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടെ വളരെ ക്രിട്ടിക്കലാണ്, രക്ഷപ്പെടുമെന്ന് തന്നെ ഉറപ്പില്ല എന്ന് പറഞ്ഞു ഡോക്ടർ. എന്നിട്ട് എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി. അപ്പോഴെന്താ, ഒരു എല്ലോ അല്ലെങ്കിൽ ഒരു ലിംബ് പോലും പൊട്ടിയിട്ടില്ല. അങ്ങനെ ബോധം വന്നു. ആ കുട്ടി പറഞ്ഞു, ഞാൻ നരസിംഹദേവിനെ വിളിച്ചു. ഇത് കണ്ടപ്പോ, അത് എന്റെ തൊട്ടടുത്ത് വരണ കണ്ടപ്പോഴ്. അപ്പൊ ഈ കുട്ടി എന്നും നരസിംഹ പ്രാർത്ഥനയൊക്കെ ചെല്ലും. അങ്ങനത്തെ കുട്ടിയായിരുന്നു. അപ്പൊ പറയാണ്, എന്നിട്ട് ഈ നരസിംഹദേവിനെ വിളിച്ചപ്പോ നരസിംഹദേവ് വന്നിട്ട് എന്നെ ആ കയ്യിലെ നഖം കൊണ്ട് എന്റെ 2 ഭാഗത്തും പിടിച്ചിട്ട് ഉയർത്തി എന്നെ അവിടെ പുല്ലിൽ കൊണ്ടേ വെച്ചു എന്ന്. അപ്പൊ നോക്കുമ്പോ ശരീരത്തിൽ അതിന്റെ പാടുകളും കാണാൻ സാധിച്ചു. ഹരേ കൃഷ്ണ. ഇവിടെ ഇക്ഷ്വാകു എന്നുള്ള ആ രാജാവിന് 12 പുത്രരുണ്ടായിരുന്നു. 12ാമത്തെ പുത്രന്റെ പേര് നിമി എന്നാണ്. ധാർമ്മികനാണ് അദ്ദേഹം. ബ്രാഹ്മണർക്കൊക്കെ വേണ്ടിയിട്ട് ഗൗതമ മുനിയുടെ ആശ്രമത്തിന്റെ അടുത്ത് ജന്തുപൂർ എന്നുള്ള ഒരു ടൗൺഷിപ്പ് തന്നെ ഉണ്ടാക്കി, ഒരു നഗരം ഉണ്ടാക്കി. അങ്ങനെ യജ്ഞം നടത്താനൊക്കെ വേണ്ടിയിട്ട് പിതാവിനോട് അനുവാദമൊക്കെ ചോദിച്ചിട്ട് യജ്ഞ സാമഗ്രികളൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ ഭൃഗു, അങ്കിരസ്, വസിഷ്ഠൻ, പുലസ്ത്യൻ തുടങ്ങിയിട്ട് വേദപാരംഗതരായിട്ടുള്ള തപസ്വികളെയൊക്കെ ക്ഷണിച്ചു. എല്ലാം കുറെ സാധനങ്ങൾ വേണം അല്ലെ, ദ്രവ്യങ്ങൾ അനവധി വേണം യജ്ഞത്തിന്. എല്ലാം സംഭരിച്ചതിന് ശേഷം ഗുരു വസിഷ്ഠനോട് പറഞ്ഞു, കുലഗുരുവാണ്. അപ്പൊ പറഞ്ഞു, ഞാൻ ഇങ്ങനെ യജ്ഞം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്, കൃപ ചെയ്യണം. 5000 വർഷത്തേക്കുള്ള യജ്ഞദീക്ഷ എടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കണത്. അപ്പൊ വസിഷ്ഠമുനി പറഞ്ഞു, അത് പറ്റില്ല, ഇന്ദ്രന് വേണ്ട യജ്ഞം ചെയ്യാൻ എനിക്ക് പോകേണ്ടതുണ്ട്. 500 വർഷത്തേക്കുള്ള യജ്ഞ ദീക്ഷ ഇന്ദ്രൻ എടുത്തു കഴിഞ്ഞു. അപ്പൊ താങ്കൾ ഒരു കാര്യം ചെയ്യൂ, ഈ യജ്ഞ സാമഗ്രികളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ സൂക്ഷിച്ചു വെക്കൂ, ഇന്ദ്രന്റെ യജ്ഞം കഴിഞ്ഞിട്ട് ഞാൻ വരാം. അപ്പൊ നിമി പറഞ്ഞു, ഗുരുദേവ അങ്ങനെ ചെയ്യരുത്, ഞാൻ അനേകം മുനിവര്യന്മാരെ യജ്ഞത്തിന് ക്ഷണിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്, എന്റെ യജ്ഞം വിട്ട് അങ്ങ് പോകരുത് എന്ന്. എന്നാ വസിഷ്ഠ മുനി അതൊന്നും കൂട്ടാക്കിയില്ല. ഇന്ദ്രന്റെ യജ്ഞത്തിനായിട്ട് അവിടെ നിന്ന് പോയി. ഇനിയിപ്പോ എന്താ ചെയ്യാ? അങ്ങനെ ഈ ഗൗതമ മുനി ആചാര്യനാക്കിക്കൊണ്ട് നദീതീരത്ത് യജ്ഞശാലയൊക്കെ നിർമ്മിച്ച് യജ്ഞം നടത്തി. അപ്പൊ നിമിരാജ 5000 വർഷത്തെ യജ്ഞദീക്ഷയാണ് എടുത്തിരിക്കണേ. നിറയെ ദ്രവ്യങ്ങളും പണങ്ങളും ഒക്കെ നൽകി എല്ലാ മുനീശ്വരന്മാരെ പ്രസന്നരാക്കി. അങ്ങനെ ഇന്ദ്രന്റെ 500 വർഷത്തെ യജ്ഞം കഴിഞ്ഞിട്ട് വസിഷ്ഠമുനി ഇവിടുത്തെ യജ്ഞം എന്തായി നോക്കാൻ വേണ്ടി വന്നിരിക്കുക. അപ്പോ രാജാവിനെ കാണാൻ വേണ്ടി കാത്തു നിന്നു. രാജാവാണെങ്കിലോ ഈ യജ്ഞത്തിന്റെ തിരക്കും ഒക്കെ ആയിട്ട് ഉറങ്ങുകയായിരുന്നു. അപ്പൊ ആരും ഉണർത്തിയതും ഇല്ല. അങ്ങനെ കാണാനാവാണ്ട് തന്നെ അപമാനിച്ചു. ഇവിടെയാണെങ്കിൽ യജ്ഞം നടക്കുന്നുണ്ടല്ലോ, അപ്പോ തന്നെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് അപമാനിതനായിട്ടുള്ള മുനി ദേഷ്യം വന്നിട്ട് രാജാവിനെ ശപിക്കുകയാണ്. വിഡ്ഢി, ഞാൻ വേണ്ട എന്ന് പറഞ്ഞിട്ടും
കുലഗുരുവായിട്ടുള്ള എന്നെ നീ ഒഴിവാക്കിക്കൊണ്ട് യജ്ഞം നടത്തിയില്ലേ, എന്നെ നീ അവഹേളിച്ചു, അതുകൊണ്ട് നിനക്ക് നിന്റെ ശരീരം നഷ്ടമാവട്ടെ എന്ന്, നീ വിദേഹനാവട്ടെ എന്ന്. അങ്ങനെ പരിചാരകര് പെട്ടെന്ന് ചെന്ന് അദ്ദേഹത്തിനെ ഉണർത്തുകയാണ്. അപ്പൊ വസിഷ്ഠമുനിയുടെ ക്രോധത്തിന്റെ വിവരമൊക്കെ പറഞ്ഞു. രാജാവ് വന്നിട്ട് പറഞ്ഞു, ഇതിൽ എൻ്റെ ഒരു കുറ്റവും ഇല്ല. അങ്ങ് ഞാൻ എത്ര പറഞ്ഞിട്ടും ധർമ്മ സിദ്ധാന്തങ്ങൾ അറിഞ്ഞിട്ടും അങ്ങ് നിന്ദിത കർമ്മമാണ് ചെയ്തത്. ബ്രഹ്മപുത്രനും വേദാംഗ പാരംഗതനുമായിട്ടുള്ള അങ്ങ് ഇങ്ങനെ എന്നെ കുറ്റാരോപണം ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയാണ്. ക്രോധം വെടിയൂ, ഈ ചണ്ടാളനെ പോലെ എന്നെ ശപിക്കരുത് എന്ന്. അങ്ങനെ അങ്ങയുടെ എല്ലാ ക്രോധങ്ങളും അങ്ങയുടെ ഗുണങ്ങളെയൊക്കെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങും ശരീരമില്ലാത്തവനാവട്ടെ എന്ന് രണ്ടുപേരും അന്യോന്യം ശാപം കിട്ടി ദുഃഖത്തിലായി. അപ്പൊ വസിഷ്ഠൻ പിതാവിന്റെ അടുത്ത്, ബ്രഹ്മാവിന്റെ അടുത്ത് പോയി ശാപമോക്ഷത്തിന്. എന്നിട്ട് ശാപം കിട്ടി വീണ്ടും വസിഷ്ഠനായിട്ട് തന്നെ ജനിച്ചു. നവയോഗികള് നിമിക്ക് ആധ്യാത്മിക ആത്മജ്ഞാനം ഒക്കെ പകർന്നു നൽകി. അങ്ങനെ നിമി പിന്നെ ദേഹമൊന്നും എടുക്കാൻ പോയില്ല. ഹരേ കൃഷ്ണ. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന പിക്ചർ. അപ്പൊ നമ്മള് 1ാമത്തെ ശ്ലോകത്തിലേക്ക് പോണു. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയ സർവേ പരാം സിദ്ധിമിതോ ഗതാ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞതുകൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. അപ്പോ ജ്ഞാനത്തിനെ പറ്റിയിട്ട് തന്നെ എല്ലാ ഋഷികളും പരിപൂർണത നേടിയത് ഏത് അറിവ് കൊണ്ടാണോ, അത് ഞാൻ ആ സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനം ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന്. അപ്പൊ പരമജ്ഞാനികളായവർക്കും ചില സമയത്ത് കോപം ഉണ്ടാവും അല്ലെ, വസിഷ്ഠൻ ശപിക്കണു, അതൊക്കെ കാണിക്കാനാണ്. 2ാമത്തെ ശ്ലോകം. ഇദം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്മ്യമാഗത സർഗേപി നോപജായന്തേ പ്രളയേന വ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയുമില്ല. 7ാം അധ്യായം മുതൽ 12ാം അധ്യായം വരെ ഭഗവാനെ കുറിച്ചുള്ള അറിവുകൾ തന്നു. വിനയപൂർവം അറിവ് നേടിയെടുക്കുന്നവർക്ക് ഭൗതിക ബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചനം നേടാൻ സാധിക്കുമെന്ന് 13ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു. പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമ്പർക്കത്താലാണ് ഈ ജീവസത്ത ഭൗതിക ലോകത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. ആ ത്രിഗുണങ്ങളൊക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിവിടെ ഡീറ്റെയിൽ ആയിട്ട് പറയും. അവ എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നൊക്കെ ഇവിടെ നമുക്ക് കാണാം. ആത്മാവിനെ കുടുക്കിൽപ്പെടുത്തുന്നതും മോചിപ്പിക്കുന്നതും ഈ ത്രിഗുണങ്ങള് ഏതു വിധത്തിലാണ് എന്ന് ഇവിടെ പറയുന്നുണ്ട് ഭഗവാൻ. ഈ ജ്ഞാനം ഉത്കൃഷ്ടമായിട്ടുള്ള ജ്ഞാനാണ്. അനേക ഋഷിവര്യന്മാരൊക്കെ പൂർണ്ണതയിലെത്തിയത് ഈ ജ്ഞാനം താലാണ്. അപ്പോ അർജുനൻ ആദ്യം എന്താ പറഞ്ഞത്? ഈ കർമ്മം ചെയ്യുന്നതിനേക്കാളും ഈ ഘോരേ കർമാണി എന്ന് പറയണ്ടല്ലേ, ഘോരകർമ്മം ചെയ്യുന്നതിനേക്കാളൊക്കെ ഭേദം സന്യാസാണ് എന്ന്. അപ്പൊ സന്യാസം മോശമായിട്ടല്ല, അർജുനന്റെ ഉള്ളില് യുദ്ധോത്സുകതയുണ്ട്. അല്ലെങ്കിൽ ഭഗവാൻ അത് അനുവദിച്ചേനെ, ഭഗവാൻ പറഞ്ഞേനെ, ഓ ശരി കാവ്യ ഉടുത്തിട്ട് പോയിക്കോളൂ കാട്ടിലേക്ക് എന്ന് പറഞ്ഞേനെ. അപ്പോ അർജുനന്റെ ഉള്ളിലുള്ള രജോ ഗുണമാണ് ഉള്ളത് എന്ന് ഭഗവാൻ അറിയാം. അതാണ്. അപ്പോ തികഞ്ഞ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചാല് മനുഷ്യൻ ഗുണങ്ങൾ കൊണ്ട് പരമദിവ്യോത്തമ പുരുഷനോട് തുല്യനാവും എന്ന്. തുല്യനാവുക എന്ന് വെച്ചാല് ഭഗവാനെ പോലെ ഭഗവാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഈ തമോ ഗുണം, രജോ ഗുണം, സത്വഗുണം, പിന്നെ അതിലും മേലെ വാസുദേവ ഗുണം, ശുദ്ധ സത്വഗുണത്തിലേക്ക് എത്തുക. അങ്ങനെ വരുമ്പോ അയാൾക്ക് പിന്നെ ആവർത്തിച്ചുള്ള ഈ ജനന മരണങ്ങള് ഒന്നും ഉണ്ടാവില്ല. ഈ ഭൗതികമായിട്ടുള്ള എല്ലാം അറിവുകളായാലും എല്ലാമേ ഈ പൊതുവെ ഈ 3 ഗുണങ്ങളാലെ ദൂഷിതമായിട്ടുള്ളത് തന്നെയാണ്. അപ്പൊ ത്രിഗുണ ദൂഷിതമാകാത്ത അറിവ് എന്ന് പറയുന്നത് ആധ്യാത്മിക ജ്ഞാനം മാത്രമാണ്. ഈ ജ്ഞാനം നേടിയാ പിന്നെ പരമപുരുഷന്റെ നിലവാരത്തിലേക്ക് എത്തും. എന്നുവെച്ചാ നമ്മുടെ ഉള്ളിൽ ഇപ്പൊ ദൈവിക ഗുണങ്ങൾ ഉണ്ട്, ചെറിയ തോതില്. അപ്പൊ അതൊക്കെ പ്രബലമാക്കാൻ നമുക്ക് സാധിക്കും എന്നാണ്. ഇപ്പോ മറ്റ് ജീവജാലങ്ങൾക്കൊന്നും
ശാസ്ത്രത്തിന്റെ ആവശ്യമില്ല അല്ലെ? നമ്മൾ മാത്രം ശാസ്ത്രം പഠിക്കണം എന്നാ പറയണേ. അപ്പൊ എന്താ കാരണം? മറ്റു ജീവികളൊക്കെ ജനിക്കുമ്പോ തന്നെ എന്ത് വേണം എന്ത് വേണ്ട എന്നൊക്കെ അവർക്ക് അറിയാം. അതിപ്പോ എന്നെ പഠിപ്പിച്ചൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന് തക്ക സോഫ്റ്റ്വെയർ പിടിപ്പിച്ചിട്ടാണ് അവരെ വിട്ടിരിക്കണേ അല്ലെ? നമുക്ക് ആ സോഫ്റ്റ്വെയർ പിടിപ്പിച്ചിട്ടില്ല. അപ്പൊ ഋഷികള് ധ്യാനത്തിലൂടെ അറിഞ്ഞ ആ അറിവുണ്ടല്ലോ, ജ്ഞാനം, വേദങ്ങളിലൂടെ, വേദത്തില് സത്യം വദ ധർമ്മം ചര എന്നാണ് അല്ലെ? അപ്പൊ ഉപദേശം അതൊന്നും ആർക്കും രസിക്കില്ല. വേദത്തിലെ ആശയങ്ങൾ തന്നെ അപ്പോ പിന്നെ പുരാണങ്ങള്, ഇതിഹാസങ്ങള് ഒക്കെ ആയിട്ട് വേദവ്യാസൻ രചിച്ചു, സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ. അതിന്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു കരിമ്പ് നീരും പോലെയാണ്. ഒരു സഭയില് നമ്മൾ ഇപ്പൊ സപ്താഹം കേട്ടിരിക്കുക. അപ്പൊ അവിടെ എല്ലാവർക്കും ഓരോ കരിമ്പിന്റെ കഷ്ണം കൊണ്ടേ കൊടുത്തു വിചാരിക്കുക. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കുക? ഇത് വീട്ടിൽ കൊണ്ടുപോയി കുട്ടികൾക്ക് കൊടുക്കാം എന്ന് വിചാരിക്കും. നേരെ മറിച്ച് കരിമ്പിൻ നീരാ തന്നേന്നുണ്ടെങ്കിലോ നമ്മൾ പറയും കുട്ടികൾക്കൊക്കെ പിന്നെ കൊടുക്കാം, ഇതിപ്പോ നമുക്ക് കഴിക്കാം എന്ന് പറയും അല്ലെ? ഈസിയാണ് അല്ലെ? എളുപ്പത്തിൽ ഗ്രഹിക്കാൻ പറ്റുന്നതാ. അതേപോലെയാണ് ഈ വേദം എന്ന് പറഞ്ഞാൽ കുറച്ച് സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. അതിനും പുറമെ അതല്ലാതെ ഈ ഇതിഹാസങ്ങള്, പുരാണങ്ങള് അതൊക്കെ സാധാരണക്കാർക്കും മനസ്സിലാകാൻ സാധിക്കും. ആ രീതിയിലാണ് എല്ലാ അറിവുകളും ശാസ്ത്രങ്ങളിൽ വിവരിച്ചു തന്നിട്ടുള്ളത്. 4-ാമത്തെ ശ്ലോകം. സർവയോനിഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയ താസാം ബ്രഹ്മമഹദ്യോനിരഹം ബീജപ്രദപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. അപ്പൊ എന്താണ്? ഈ പ്രകൃതിയിലെ എല്ലാത്തിനും ബീജം നൽകുന്നത് ഞാനാണ്, ഭഗവാനാണ് അല്ലെ? ബ്രഹ്മാവ് പോലും ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോ എന്താണ് പറയണേ? ഈ ശ്രീകൃഷ്ണനാണ് എല്ലാ ജീവസത്തകൾക്കും ആദി പിതാവായിട്ടുള്ളത്. ഏത് സ്പീഷീസ് ആയിക്കോട്ടെ, ഏത് ജീവിവർഗമായിക്കോട്ടെ, ഭഗവാനാണ് ജന്മമെടുക്കാൻ അവസരം നൽകുന്നത്. ഭൗതിക പ്രകൃതിയിലൂടെയാണ് എല്ലാത്തിനും ജന്മം കൊടുക്കുന്നത്. ഭഗവാനെ നമ്മള് വിട്ടു നിൽക്കരുത്. ഭഗവാനാണ് എല്ലാ അല്ലേ പരമപിതാവ് എന്നൊക്കെ പറയാ. അപ്പൊ ഈ ഭഗവാനെ വിട്ടു നിന്നാല് നമ്മുടെ ഒരു പ്രയത്നവും ഫലവത്താവില്ല. ദേവന്മാർക്കും ജീവികൾക്കും എല്ലാം ഓരോരോ ലോകങ്ങളും ഓരോരോ ബ്രഹ്മാണ്ടങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ എല്ലാത്തിൻ്റെയും പിതാവായിട്ടുള്ളത്, ബീജപ്രദനായിട്ടുള്ളത് ഭഗവാനാണ്. അപ്പൊ ഓരോ തരത്തിലുള്ള ജീവികളുണ്ട് അല്ലെ? സ്പീഷീസ് അനവധി 84 ലക്ഷമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ അതില് പലരും പല ടൈപ്പ് സ്വഭാവക്കാരാണ്. കാരണം എന്താണ്? ഈ ത്രിഗുണങ്ങളുടെ പ്രഭാവം കാരണത്താലാണ്. ഓരോ ഗുണങ്ങളുടെ അതിപ്രസരത്തിനനുസരിച്ചാണ് ഓരോരുത്തരുടെ സ്വഭാവം, പ്രവൃത്തി എല്ലാം ഉണ്ടാവുക. അപ്പൊ ചിലവർക്ക് ചില കാര്യങ്ങൾ ഇഷ്ടമുണ്ടാവും, ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല അല്ലെ? ഇപ്പൊ ഈ തമോ ഗുണം മോശപ്പെട്ട ഒരു സംഗതിയാ. തമോ ഗുണം ഇപ്പൊ ഒരു ഉദാഹരണം പറയാന്ന് വെച്ചാ, ഒരു ഭ്രാന്തൻ നായ കടിച്ചിട്ട് ഒരാള് ഹോസ്പിറ്റലൈസ്ഡ് ആയി. അപ്പൊ അയാൾക്ക് ഇനി രക്ഷ ഉണ്ടാവില്ല എന്നാണ് ഡോക്ടർ പറയണേ. അപ്പൊ അതറിഞ്ഞ ആള് പറയാണ്, ഡോക്ടറോട് ചോദിക്കുക ഒരു പേപ്പറും പെന്നും വേണമെന്ന്. അപ്പൊ കൊടുത്തു. അത് കുറെ പേരുടെ ഇത് എഴുതാണ്, പേരൊക്കെ എഴുതാണ്. അപ്പൊ ഡോക്ടർ ചോദിച്ചു, എന്താണ്, നിങ്ങൾ ആർക്കെങ്കിലും പണം കടം കൊടുക്കാനുണ്ടോ? അതാണോ? അല്ല, എനിക്കിനി എന്തായാലും രക്ഷപ്പെടില്ല. അപ്പൊ ഞാൻ ഇനിയിപ്പോ കടിക്കേണ്ട ആൾക്കാരുടെ പേരുകളൊക്കെ എഴുതാണ്. അപ്പൊ അതാണ് തമോ ഗുണം. മറ്റുള്ളവരെയും ദ്രോഹിക്കാനാണ് തമോ ഗുണികള് ശ്രമിക്കുക. പക്ഷെ മൃഗങ്ങളൊന്നും അങ്ങനെ മാത്സര്യം, പക, എന്താ പറയാ, അങ്ങനെ നശിക്കണം അങ്ങനെയൊന്നും തോന്നില്ല അല്ലെ? മൃഗങ്ങൾക്ക് അങ്ങനെയില്ല. പക്ഷെ രാമായണത്തിൽ നമുക്കറിയാം, മാരീചൻ ഇങ്ങനെ ശ്രീരാമചന്ദ്രന്റെ അമ്പേറ്റ് വീണപ്പോഴും സീതയെ ലക്ഷ്മണ എന്ന് പറഞ്ഞിട്ട് അല്ലേ കരഞ്ഞത്. അത് പക്ഷേ രാക്ഷസവർഗത്തിൽ പെട്ടതായിരുന്നു. പൊന്മാനായിട്ട് വേഷം മാറി വന്നതാണല്ലോ. അല്ലാതെ മൃഗങ്ങളൊന്നും പകയും മത്സരവും ഒന്നും വെച്ചു പുലർത്താറില്ല.
മനുഷ്യർക്കാണ് ഈ ത്രിഗുണങ്ങള് കൂടുതലായിട്ട് ബാധിക്കുക. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദിപിതാവ് എന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നുണ്ട്. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹങ്ങളിൽ പോലും കാണപ്പെടുന്നു. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. എല്ലായിടത്തും ജീവസത്തകളുണ്ട്, അല്ലെ? അങ്ങനെ എല്ലാത്തിലും, വെള്ളത്തിലും അഗ്നിയിലും മണ്ണിനടിയിലും എല്ലാം കൂടുമ്പോൾ, അതുപോലെ ഓരോരോ ബ്രഹ്മലോകം മുതല് എല്ലാ ലോകങ്ങളില് നമ്മൾ ഗോലോക ചാർട്ടില് 14 ലോകങ്ങളും കണ്ടു. അവിടെയൊക്കെയും ഉണ്ട് ജീവാത്മാക്കള് എന്നാണ്. അപ്പോ എല്ലാടെയും കാണുന്നുണ്ട് ജീവസത്തകള്. അവിടെ കാണിച്ചിരിക്കണം, എല്ലാവിടെയും കാണാം. 5-ാമത്തെ ശ്ലോകം. സത്വം രജസ്തമയിതി ഗുണാ പ്രകൃതി സംഭവ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി: സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗമുണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാവുന്നു. 3 ഗുണങ്ങളുണ്ട്, നമ്മൾ മുമ്പും പഠിച്ചതാണ്, എന്നാലും ഇവിടെ കുറച്ചും കൂടെ വ്യക്തമാക്കി തരികയാണ്. സത്വം, രജസ്, തമസ്. അപ്പൊ ഇത് പിക്ചർ ചിത്രരൂപത്തിൽ കാണിക്കുമ്പോ ഇത് സത്വഗുണാണ്, ഇത് രജോ ഗുണാണ്, ഇത് തമോ ഗുണാണ്, ബ്ലാക്ക്. അത് നമ്മള് ഈ ജീവാത്മാക്കൾ ഇങ്ങനെ പപ്പറ്റ്സ് പോലെയാണ്, ഈ എന്താ പറയാ, നൂൽപ്പാവ പോലെയാണ്. ഇവരാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. ഈ നൂല് പിടിച്ച് വലിക്കുമ്പോൾ നമ്മൾ കൈകാലിട്ട് അനക്കണു, അതുപോലെ കർമ്മങ്ങളൊക്കെ ചെയ്യണു. അത് ഈ പ്രകൃതി ഗുണങ്ങളുടെ പ്രഭാവത്താലാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. നമ്മൾക്ക് ഈ ശാശ്വതനാണ് ജീവാത്മാവ് എങ്കിലും പ്രകൃതിയുമായിട്ട് സംയോഗം ഉണ്ടാകുന്നതോടെ പിന്നെ ഈ 3 ഗുണങ്ങളാലെ ബന്ധിതരാവുന്നു, ഗുണങ്ങൾക്ക് അധീനരാവുന്നു നമ്മള് എന്നാണ്. അപ്പൊ ജീവാത്മാവ് വിവിധ തരത്തിലുള്ള ശരീരങ്ങളിൽ കുടികൊള്ളുന്നവരാണ്. അതുകൊണ്ട് പ്രകൃതിയുടെ വിഭിന്ന ഭാവങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും അവര് നിർബന്ധിതരാവും. വിവിധ സന്താപങ്ങൾക്കും സന്തോഷങ്ങൾക്കും ഒക്കെയും കാരണം അതാണ്, അല്ലെ? അപ്പൊ പലരും പല രീതിയിലാണ് ഒരു കാര്യത്തെ എടുക്കുക. നമ്മൾക്ക് ചുറ്റും നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇപ്പൊ ആശാന്റെ ഒരു കവിത, പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം എന്ന് നമുക്കിഷ്ടായി അത് കേട്ടപ്പോ, നല്ല പ്രാസ ഒപ്പിച്ചിട്ട്, അല്ലെ? പക്ഷെ ചിലവര് പറയും, ഇതെന്തിനാ ഇങ്ങനെ കുറെ വട്ടം ഇങ്ങനെ പൂക്കുന്നു, ഈ താഴെ പറയുന്നവ പൂക്കുന്നു എന്ന് പറഞ്ഞിട്ട് മുല്ല, ഇലഞ്ഞി, തേന്മാവ്, അശോകം എന്ന് എഴുതിയാ പോരെ എന്ന്. ചിലവർക്ക് അതാ ഇഷ്ടം, ചിലവർക്ക് ഇങ്ങനെയാവും ഇഷ്ടം. അതുപോലെ അരക്കാതം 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 മുന്നിലേക്ക് എന്ന് പാടിയിട്ടുണ്ടെങ്കിൽ മാത്തമാറ്റീഷ്യൻസ് പറയും, ഇതെന്തിനാ ഇങ്ങനെ 1.5 കാതം മുന്നിലേക്ക് എന്ന് പറഞ്ഞൂടെ എന്ന്. അപ്പോ കണക്കിന്റെ ബുദ്ധി കൊണ്ട് സാഹിത്യം കേൾക്കുക, അല്ലെ ചിലവര് ചെയ്യണത്. അങ്ങനെ ചിലവർക്ക് ചിലത് ഇഷ്ടമുണ്ടാവും, ചിലത് ഇഷ്ടമുണ്ടാവില്ല. അതൊക്കെയും ഈ പ്രകൃതി ഗുണങ്ങളുടെ പ്രഭാവത്താലെയാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പൊ നമ്മള് എന്ന് പറഞ്ഞ ഈ കുറ്റവാളികൾ ജയിലിൽ പോകുമ്പോൾ അവർക്കൊരു യൂണിഫോം ഉണ്ടാവും, അല്ലെ? അതുപോലെ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ അതൊരു ജയിൽ തന്നെയാണ്. അവിടെ ഈ ഭൗതിക ലോകം എന്നുള്ള ജയിലിൽ കിട്ടണ ഒരു യൂണിഫോമാണ് നമ്മുടെ ഈ ശരീരം. ഇപ്പൊ നമ്മള് ഈ ശരീരം, ഇതാണ് നമുക്ക് യൂണിഫോം, ഈ ജയിലിലത്തെ മനുഷ്യ ശരീരം. ഇനിയിപ്പോ അടുത്ത ജന്മം ചിലപ്പോ വേറെ മൃഗമായിട്ടോ മരമായിട്ടോ അറിയില്ല, അപ്പൊ അതായിരിക്കും നമ്മുടെ യൂണിഫോം. ഇപ്പൊ നമ്മുടെ ഈ ഭൗതിക ശരീരം എന്നുള്ള ജയിലിലത്തെ യൂണിഫോം ഇപ്പൊ നമ്മുടെ ഈ മനുഷ്യ ശരീരമാണ്. അപ്പൊ അവിടെ ജയിലിൽ പോയാ കൈവിലങ്ങ് ഉണ്ടാവും, അല്ലെ? കൈവിലങ്ങ് വെക്കും. അതുപോലെ ഇവിടെ നമുക്കുണ്ട് കൈവിലങ്ങ്. അതെങ്ങനെയാണ്? സ്വർണ്ണ ചങ്ങല എന്ന് പറഞ്ഞാല് സത്വഗുണം, പിന്നെ വെള്ളി ചങ്ങല എന്ന് പറഞ്ഞാല് രജോ ഗുണം, ഇരുമ്പിന്റെ ചങ്ങല എന്ന് പറഞ്ഞ തമോ ഗുണം. എന്താണെങ്കിലും ചങ്ങല തന്നെ, അല്ലെ? അതുപോലെയാണ് ഇപ്പൊ നമ്മുടെ കാര്യം എന്നാണ്. 6-ാമത്തെ ശ്ലോകം. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഖ്യേന ബധ്നാതി ജ്ഞാനസംഖ്യേന ചാനഘ. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും.
സത്വഗുണത്തിലുള്ളവര് എങ്ങനെയാണ് ഉണ്ടാവുക? വിശുദ്ധരാണ് അല്ലെ? വിശുദ്ധമാണ് സത്വഗുണം. അപ്പൊ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിക്കുന്നതാണ് ഈ സത്വഗുണത്തിലുള്ളവര്. ചിന്തകള് നല്ലതായിരിക്കും, അവരുടെ പ്രവൃത്തി നല്ലതായിരിക്കും അല്ലെ? ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവര് സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അതെങ്ങനെയാണ്? ഇപ്പൊ ഇവിടെ ഒരു പുണ്യാത്മാവ് ഇരുന്നിട്ട് പൂജാദികളൊക്കെ ചെയ്യണു അല്ലെ, ഒരു ബ്രാഹ്മണൻ. പക്ഷേ ഇദ്ദേഹം ബന്ധനത്തിന് കാരണമാകും. എന്താണ്? ഭഗവത് അർപ്പണമായി ചെയ്തില്ല എന്നുണ്ടെങ്കില് അല്ലെ, സന്ധ്യാവന്ദനമൊക്കെ ചെയ്യാണ്, ബദ്ധനാണ് ഇദ്ദേഹം, ഞാനാണ് ചെയ്യുന്നത് എന്ന ഭാവത്തോടെ ചെയ്താല്, അപ്പൊ ഭഗവാനായിക്കൊണ്ട് ഭഗവാനാൽ പ്രേരിതനായിട്ട് ഞാൻ ചെയ്യണു, ഭഗവാന്റെ സങ്കല്പം ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ചെയ്യണു എന്ന ഭാവനയോടെ ചെയ്താൽ മാത്രമേ ബദ്ധനാവാതിരിക്കുള്ളൂ. രജോ രാഗാത്മകം വിധി തൃഷ്ണാസംഗ സമുദ്ഭവം തന്നിബന്ധനാദി കൗന്ദേയ കർമ്മസംഗേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നത് അത്രേ രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ബലോദ്ദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. സത്വഗുണം നമ്മൾ നോക്കി, ബുദ്ധിമാനാണ് സത്വഗുണം വളർത്തിയെടുക്കുക. ഭൗതിക ദുഃഖങ്ങള് അവരെ കൂടുതലൊന്നും ബാധിക്കില്ല. സത്വഗുണപ്രഭാവം എന്ന് പറയുന്നത് പാപപ്രതികരണങ്ങളിൽ നിന്നൊക്കെ മോചിപ്പിക്കുന്നതരാണ്. താൻ മറ്റുള്ളവരെക്കാളൊക്കെ ജ്ഞാനത്തിൽ മുന്നേറി അവരെക്കാളൊക്കെ ഉത്കൃഷ്ടനാണ് എന്ന് അഹങ്കരിച്ചാലോ, അപ്പൊ അവിടെ പോയി കാര്യം. അങ്ങനെ വന്നാലോ ബദ്ധനാവും, ആധ്യാത്മികതയിലേക്ക് ഉയരാൻ അത് തടസ്സാവും. അപ്പൊ ജ്ഞാനം നേടിയിട്ട് നമ്മള് ദാസത്വത്തില് ഭഗവത് ആശ്രിതത്വത്തില് ജീവിക്കണം. അപ്പോഴാണ് നമുക്ക് നന്മയുണ്ടാവുക, ശരി തെറ്റുകളൊക്കെ അറിയാൻ പറ്റും, സന്തോഷം ഉണ്ടാവും, ശാന്തി ഉണ്ടാവും. എന്നാ രജോ ഗുണാണ് ഇപ്പൊ ഇവിടെ പറയണത്. രജോ ഗുണികള് 90% പേരും രജോ ഗുണികളാണ് ഈ ഭൗതികതയിൽ ഉണ്ടാവുക. അപ്പൊ എത്രയായാലും തൃപ്തി ഉണ്ടാവില്ല അങ്ങനെയുള്ളവർക്ക്, ആഗ്രഹങ്ങൾക്കോ അറ്റുണ്ടാവില്ല. 90%-ലധികം പേരും ഇങ്ങനെയുള്ളവരാ. ഇന്ദ്രിയ സുഖാസ്വാദനങ്ങളിൽ മതി വരാത്തവരാണ് ഈ രജോ ഗുണികള് പറഞ്ഞാല്. അത് നേടാനായിട്ടോ കഠിന പ്രയത്നം ചെയ്യും. കർമ്മഫലങ്ങളാല് വീണ്ടും വീണ്ടും അവര് ബന്ധിതരാവും ചെയ്യും. അങ്ങനെയാണ് ഈ രജോ ഗുണത്തിൽപ്പെട്ടവരുടെ കാര്യങ്ങൾ ഉണ്ടാവുക. ഇനി തമോ ഗുണികളോ? തമസ്തു അജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭീസ്തന്നിബധ്നാതി ഭാരത. ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരങ്ങളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. സത്വഗുണത്തിന് നേർ വിപരീതം തമോ ഗുണം. ജ്ഞാനസമ്പാദനത്തിലൂടെ സത്വഗുണി വിവേകം നേടും. എന്നാലോ തമോ ഗുണിക്ക് അജ്ഞാനാണ്, മടി, ഉറക്കം, ഉന്മാദം, അതൊക്കെയാണ്. കാര്യാകാര്യ വിവേചനം ഉണ്ടാവില്ല. അങ്ങനെ അധോഗതി അല്ലെ. എത്ര ക്രൂരമായ കർമ്മങ്ങളാണ് ഒരു തമോ ഗുണി ചെയ്യണേ നോക്കൂ. അതാണ്. പിന്നെ കുറച്ചും കൂടെ 7ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു അല്ലെ, ദേവി ഹേഷ ഗുണമയീ മമമായ ദുരത്യയ മാമേവയെ പ്രബദ്ധ്യന്തേ മായാമേതാം തരന്തിതേ. അപ്പൊ എന്തിനും ഈ ഗുണങ്ങൾക്ക് അതീതനാവാനും മായയ്ക്ക് അതീതനാവാനും എന്തേ വേണ്ടൂ? ഭഗവാനെ ആശ്രയിക്കുക തന്നെയാണ് മാർഗം. ഇവിടെ രജോ ഗുണികളാണ് അല്ലെ, മത്സ്യം, മാംസം എത്ര ഭക്ഷിച്ചാലും, എത്ര അല്ലെ TV കാണുക, സിനിമ കാണുക, എന്തൊക്കെ നേടിയാലും അവർക്ക് തൃപ്തി വരില്ല. പിന്നെയും പിന്നെയും. ഇവിടെ നോക്കൂ, 3 പക്ഷികളുടെ ഇടയിലും അല്ലെ ജീവികളുടെ ഇടയിലും ഉണ്ട് തമോ ഗുണികള്. കാക്ക അഴുക്കൊക്കെ കൊത്തി തിന്നു അല്ലെ, തമോ ഗുണിയാണ്. ഈ തേനീച്ച നോക്കൂ, എത്ര വേണമെങ്കിലും അധ്വാനിക്കും അല്ലെ, ഇനിയും ഇനിയും തേൻ ശേഖരിക്കാം, അത് രജോ ഗുണത്തിൽ പെടും. ഇവിടെ സ്വാനിനെ നോക്കൂ, ഹംസം, അത് ജലത്തിലുള്ള ഏറ്റവും പ്യുവറായ സംഗതി മാത്രമേ കഴിക്കുള്ളൂ അല്ലെ, അത് സത്വഗുണത്തിൽ വരും. അപ്പൊ ഇനി സത്വരജോ തമോ ഗുണങ്ങള് ഒന്ന് സിമ്പിളായിട്ട് മനസ്സിലാക്കാനുള്ള ഒരു കഥ പറയട്ടെ. അതായത് 3 സഹോദരങ്ങൾ ഉണ്ട് വിചാരിക്കുക. അവരുടെ ജോലി ഈ തുണി കൊണ്ട് തൊപ്പിയൊക്കെ തുന്നി ഉണ്ടാക്കിയിട്ട് അതൊക്കെ നടന്നു കൊണ്ടുപോയി വിൽക്കലാണ് പണി. അപ്പൊ ഓരോരോ സമയത്ത് ഓരോരോ വഴിക്കാണ് അവര് പോവുക. അപ്പൊ ഒരു സമയം അവര് ഒരു കാട്ടിലൂടെ കുറച്ചു ദൂരം സഞ്ചരിച്ചിട്ട് പോകേണ്ട വഴിയിലായിരുന്നു പോകുന്നുണ്ടായിരുന്നേ. അപ്പോ ഒരു ബ്രദറിന്റെ പേര് സത്വ.
ഒരാള് രജോ, ഒരാള് തമോ എന്നാണ്. അപ്പൊ അവര് ഇങ്ങനെ ഒരാള് പോവാണ്. അപ്പൊ കുറച്ചു ദൂരം കാട്ടിലൂടെയൊക്കെ നടന്നു, വലിയ ക്ഷീണമൊക്കെ തോന്നിയപ്പോ അവിടെ വെച്ച് ഒരു മരത്തിന്റെ ചോട്ടില് ഈ കൊട്ട ഇറക്കി വെച്ചിട്ട് തലയിലുള്ള തൊപ്പിയൊക്കെ അഴിച്ച് പോക്കറ്റിൽ വെച്ചിട്ട് അവിടെ കിടന്നു. അപ്പൊ പെട്ടെന്ന് ഒന്ന് മയങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റപ്പോഴോ ഈ കൊട്ട കാലിയായിട്ട് ഇരിക്കണു, ബാസ്ക്കറ്റ്. അപ്പോഴും നോക്കുമ്പോ എന്റെ തൊപ്പിയൊക്കെ പോയില്ലോ എന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോൾ എന്താ, കുറെ കുരങ്ങന്മാര് വന്നിട്ട് ആ തൊപ്പികളൊക്കെ എടുത്ത് അവര് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് മരത്തിന്റെ മുകളിൽ നിൽക്കുക. അപ്പൊ എന്താ ചെയ്യാ? ഇതേ സെയിം സിറ്റുവേഷനിൽ ഈ 3 ബ്രദേഴ്സും കടന്നു പോണ കാര്യമാണ് നമ്മളിവിടെ നോക്കണത്. ആദ്യം നമുക്ക് തമോ ഗുണത്തിലെ നോക്കാം. തമോ ഗുണിയായിട്ടുള്ള ബ്രദറ് വന്നിട്ട് ഈ സിറ്റുവേഷനിൽ എന്താ ചെയ്ത്, എന്റെ എല്ലാം നഷ്ടപ്പെട്ടു, ഇനി എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇനി ഞാൻ ആത്മഹത്യ ചെയ്യണം, അതേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ സങ്കടവും വിഷമവും നിരാശയൊക്കെ വന്നിട്ട് വീട്ടിൽ പോയി കുറെ മദ്യപാനമൊക്കെ ചെയ്തിട്ട് അവിടെ കിടന്നുറങ്ങി. എന്നാൽ സെയിം സിറ്റുവേഷനിൽ രജോ എന്താ ചെയ്തതെന്ന് നമുക്ക് നോക്കണ്ടേ. ആ ആള് വേഗം ഇങ്ങനെയുള്ള കണ്ടപ്പോഴ് എല്ലാ തൊപ്പി നഷ്ടപ്പെട്ടു. അപ്പോഴേക്കും കുറെ ഒച്ചയുണ്ടാക്കി എന്റെ തൊപ്പി. അപ്പോഴേക്കും മങ്കിമാരെ കണ്ടപ്പോഴ് അവരെ കുറെ വഴക്ക് പറഞ്ഞു, കുറെ കല്ലെടുത്ത് എറിഞ്ഞു ഒക്കെ ചെയ്തു. എന്നിട്ടും പിന്നെ എന്താ ചെയ്യാ, ഇനി ഒന്നുമില്ല ചെയ്യാൻ, എല്ലാം പോയി എന്ന് പറഞ്ഞിട്ട് തിരിച്ചുപോയി. എന്നാൽ ഈ സെയിം സിറ്റുവേഷനിൽ സത്വ ബ്രദർ എന്താ ചെയ്തേ, ആള് വന്നിട്ട് നോക്കി, കുരങ്ങന്മാരാണോ ഇത് ചെയ്തത്, ഇനിയിപ്പൊ എന്താ ചെയ്യാ, നമ്മൾ ചെയ്യണത് അതേ രൂപത്തില് പ്രവർത്തിക്കണവരാണ് കുരങ്ങന്മാര്, എന്നാ പിന്നെ ആ ഒരു തന്ത്രം പ്രയോഗിച്ചാലോ എന്ന് പറഞ്ഞു. പോക്കറ്റിലിരുന്ന തൊപ്പി എടുത്ത് വീശി കാണിച്ചു, തലയിലൊക്കെ വെച്ചു. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോ ആ തൊപ്പി എടുത്തിട്ട് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അപ്പോഴ് ഈ മങ്കിമാര് അതേപോലെ തന്നെ എല്ലാ തൊപ്പി എടുത്തിട്ട് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അപ്പൊ അതെല്ലാം താഴ്ന്ന് പെറുക്കിയെടുക്കാൻ, കളക്ട് ചെയ്യാൻ പറ്റി. അപ്പൊ 3 പേരും ഈ ഒരേ സിറ്റുവേഷനില് എങ്ങനെയാണ് പ്രതികരിച്ചേ? സത്വഗുണം അധികരിച്ച് നിൽക്കണ ആള് ശാന്തനായിട്ട് അല്ലെ, വിവേകപൂർവം ശരിയായ തീരുമാനം എടുക്കുന്നു. രജോ ഗുണിയോ ഷോർട്ട് ടെമ്പേർഡ് ആണ് അല്ലെ, പെട്ടെന്ന് ദേഷ്യപ്പെട്ടു ഒക്കെ. തമോ ഗുണിയോ ശരിയേതാ തെറ്റേതാ ഒന്നും അറിഞ്ഞുകൂടാ. 9ാമത്തെ ശ്ലോകം. സത്വം സുഖേ സംജയതി രജകർമ്മണി ഭാരത ജ്ഞാനമാവൃത്യതു തമാ പ്രമാദേ സംജയത്യുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്ത തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. എന്താ ചെയ്യാ? സത്വഗുണം സുഖം കൊണ്ടാണ് അല്ലെ, ജ്ഞാനമുണ്ട്, സുഖമുണ്ട്, അതില് ബന്ധിതനാവും. അപ്പോഴും ഭഗവാനെ ആശ്രയിക്കണില്ല അല്ലെ, സ്മരിക്കണില്ല. അങ്ങനെ വരുമ്പോ ബദ്ധനാണ്. രജോ ഗുണോ കാമ്യകർമ്മങ്ങളാണ്, ആഗ്രഹം, എനിക്ക് അത് നേടണം ഇത് നേടണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആഗ്രഹങ്ങൾ കൊണ്ടുള്ള പ്രയത്നാണ്. അങ്ങനെ ആ കർമ്മങ്ങൾ കൂടുന്തോറും ബന്ധനവും കൂടും. അപ്പൊ ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണോ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കണു. ഒന്നും അറിയില്ല, എന്താണ് ശരിക്ക് ചെയ്യണ്ടേ ഒന്നും അറിയണില്ല. സത്വഗുണത്തിലുള്ള വ്യക്തി തന്റെ പ്രവർത്തനങ്ങളിലും നേട്ടങ്ങളിലും ഒക്കെ തൃപ്തനാണ്. രജോ ഗുണത്തിലുള്ള ആളോ കഠിനമായിട്ട് പ്രയത്നം ചെയ്യും, ദാനധർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കും ആവശ്യത്തിന്. തമോ ഗുണോ അത് ജ്ഞാനം എന്ന് പറഞ്ഞത് ഉണ്ടാവില്ല അയാൾക്ക്. അവര് ചെയ്യുന്നത് അവർക്കോ അതല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ആർക്കും പ്രയോജനം ഉണ്ടാവില്ല എന്നാണ്. തമോ ഗുണത്തില് അല്ലെങ്കിൽ ഈ 3 ഗുണത്തിലും പെട്ട സഹോദരങ്ങളെ നമ്മള് പുരാണങ്ങളിൽ കാണാം. രാമായണത്തില് രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ അല്ലെ. അപ്പോ രാവണൻ രജോ ഗുണാണ്, കുംഭകർണൻ തമോ ഗുണത്തിൽ പെടും, വിഭീഷണനോ സത്വഗുണത്തിൽ പെടും. അതുപോലെ സമയത്തിലും ഉണ്ട്, രാത്രി പകല് ഒക്കെ. അപ്പൊ ഈ ബ്രഹ്മമുഹൂർത്തം അത് സത്വഗുണത്തിലാ, പകല് രജോ ഗുണത്തിൽ വരും, രാത്രിയോ തമോ ഗുണത്തിൽ വരും അല്ലെ. അങ്ങനെ നമ്മൾക്ക് ചുറ്റും നോക്കി കഴിഞ്ഞാൽ തന്നെ എല്ലാത്തിലും ഈ ഭൗതികമായിട്ടുള്ള എന്തിലും ഈ 3 ഗുണങ്ങളുടെയും പ്രഭാവം നമുക്ക് ദർശിക്കാൻ സാധിക്കും. ഇനി മുതൽ വാച്ച് ചെയ്യണം കേട്ടോ. ഹരേ കൃഷ്ണ. 10ാമത്തെ ശ്ലോകം. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥാ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ്തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും.
ചിലപ്പോൾ രജസ് സത്വതമോ ഗുണങ്ങളെ കീഴടക്കുന്നു, മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. നമ്മൾ എന്താ ചെയ്യണ്ടേ? ചില സമയത്ത് അല്ലെ ചില ഗുണങ്ങളാണ് അധികരിച്ച് നിൽക്കുക. അത് ഓരോരുത്തരിലും വരും. അങ്ങനെ കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കാൻ ആഗ്രഹിക്കുന്നവര് ഈ ത്രിഗുണങ്ങളെയൊക്കെ അതിക്രമിക്കണം. ഇവയിൽ ഒന്നിന്റെ ആധിപത്യം ഒരാളുടെ എല്ലാ പ്രവൃത്തികളിലും നമുക്ക് കാണാൻ സാധിക്കും. പരിശീലനം കൊണ്ട് നമുക്ക് സത്വഗുണം വളർത്തണം. എന്നിട്ട് രജസ് തമസ്സുകളെയൊക്കെ തോൽപ്പിക്കണം. ജപം, ഡിവോഷണൽ സർവീസ് അങ്ങനെയൊക്കെ ചെയ്ത് ശുദ്ധ സത്വഗുണത്തിലേക്ക് വരണം. ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങള് ഇതിനെയൊക്കെ നിയന്ത്രിക്കണം. ഉദ്ധരേത് ആത്മനാത്മാനം എന്ന് പറഞ്ഞോലെ, നമ്മളാണ് നമ്മളെ തന്നെ ഉയർത്തേണ്ടത്. അപ്പൊ നമുക്ക് നമ്മളെ സ്വയം ഒന്ന് ഒബ്സർവ് ചെയ്യാ, വാച്ച് ചെയ്യാം. അപ്പോ ഈ നമുക്ക് മനസ്സിലാവും, നമ്മുടെ ചുറ്റുമുള്ളവരെയും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മഹനീയരായിട്ടുള്ള ആചാര്യന്മാരൊക്കെയും തന്നെ ശുദ്ധ സത്വഗുണത്തിലുള്ളവരാണ് അവരൊക്കെ. അപ്പൊ അതുപോലെ നമ്മളും നല്ല ഗുണത്തിലേക്ക് വരണം. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമസ്സുകളെ തോൽപ്പിക്കാം. രജോ ഗുണം വർദ്ധിപ്പിച്ച് സത്വ തമസ്സുകളെ കീഴടക്കാനും തമോ ഗുണത്തെ പോഷിപ്പിച്ച് സത്വരജസ്സുകളെ നശിപ്പിക്കാനും സാധിക്കും. ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങളുണ്ടെങ്കിലും സ്ഥിര നിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാവാം. അതിനെയും അതിക്രമിച്ച വാസുദേവ അവസ്ഥയെന്ന വിശുദ്ധ സത്വത്തിലെത്താം. ഇവിടെയാണ് ഒരാൾ ഈശ്വര ശാസ്ത്ര അഭിജ്ഞനാകുന്നത്. ഒരു മനുഷ്യനിൽ ഏതു ഗുണത്തിനാണ് സ്വാധീനതയെന്ന് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. നമ്മുടെ ചുറ്റുമുള്ള ഓരോരുത്തരെയും കണ്ടാല് നമുക്ക് മനസ്സിലാവും, ഇയാള് സത്വഗുണത്തിൽ പെട്ടുമോ, രജോ ഗുണത്തിൽ പെട്ടയാളാണോ അതോ തമോ ഗുണത്തിൽ പെട്ടയാളാണോ എന്ന് മനസ്സിലാക്കാം, സ്വയം മനസ്സിലാക്കാം. ഈ മഞ്ഞ നിറത്തിൽ കാണുന്നത് ജീവാത്മാവാണ്. ഈ ജീവാത്മാവിനെ ഇങ്ങനെ 3 ഗുണങ്ങളും ഇങ്ങനെ പിടിച്ചു വലിക്കുകയാണ്. സത്വം, രജസ്, തമസ്. സത്വഗുണത്തിനാണ് അല്ലെ ചായ്വ്, അവിടേക്കാണ് നമ്മൾ ചായ്വ് ഉണ്ടാവേണ്ടത്. അപ്പോഴാണ് നമ്മൾ രക്ഷപ്പെടുക. 11ാമത്തെ ശ്ലോകം. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃദ്ധം സത്വമിത്യുതാ. 9 ദ്വാരങ്ങളാണ് ശരീരത്തിനുള്ളത്. 2 കണ്ണുകൾ, 2 ചെവികൾ, 2 നാസാദ്വാരങ്ങൾ, വായ, ലിംഗം, മലദ്വാരം. ഇവയെല്ലാം സാത്വികതാ ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നനെന്ന് മനസ്സിലാക്കാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിലും പ്രവൃദ്ധമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. നവദ്വാരങ്ങളും സാത്വിക ലക്ഷണങ്ങളാല് പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നനാവും എന്ന്. കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണാം, കേൾക്കാം, ഒക്കെ ചെയ്യാൻ സാധിക്കും അങ്ങനെയുള്ളവർക്ക്. ആന്തരികമായിട്ട് ബാഹ്യമായിട്ടൊക്കെ പരിശുദ്ധരായിരിക്കും. അതുകൊണ്ട് നമ്മളും സാത്വികത വളർത്തുക, ശരിയായ ചിന്ത, പ്രവൃത്തി എല്ലാം ഉണ്ടാവും. അപ്പൊ അതിനായിട്ട് നമ്മള് ജപിക്കണം അല്ലെ. നോ മീറ്റ് ഈറ്റിംഗ്, നോ ഇൻടോക്സിക്കേഷൻ, നോ ഗാംബ്ലിംഗ്, നോ ഇല്ലിസിറ്റ് സെക്സ് അല്ലെ. ഈ ജീവിതം, ഈ ഭൗതികത, അതിന്റെ നിരർത്ഥകത അതെപ്പോഴും നമുക്ക് ഓർമ്മയുണ്ടാവണം. അപ്പൊ നമുക്ക് ഭഗവാനോട് അടുക്കാൻ ആവേശം വരും. ഭഗവാനോട് അടുക്കണമെങ്കിൽ നമ്മൾ സാത്വിക ഗുണത്തിലെങ്കിലും വരണം അല്ലെ. അപ്പോൾ നല്ല ചിന്തകള്, നല്ല പ്രവൃത്തി എല്ലാം നമ്മളിൽ നിന്നുണ്ടാവും. ആന്തരികമായിട്ടും ബാഹ്യമായിട്ട് പരിശുദ്ധരാവും. നവദ്വാരങ്ങളിലും ആ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണും. ഇത് തന്നെയാണ് സത്വഗുണം എന്നുള്ള അവസ്ഥ. 12ാമത്തെ ശ്ലോകം. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രജസ്യേതാനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. ഹേ ഭാരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോധിഷ്ഠമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നു. രജോ ഗുണ സ്വഭാവി എന്താ ചെയ്യാ? തനിക്ക് ലഭിച്ച സ്ഥാനമാനങ്ങള് ഒന്നിലും സന്തുഷ്ടനായിരിക്കില്ല. കൂടുതൽ ആഗ്രഹങ്ങളാ ഉണ്ടാവുക. ഒരു വീട് ഉണ്ടാക്കാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ വലിയ കൊട്ടാരം വേണം എന്ന ആഗ്രഹം. ഇന്ദ്രിയ സുഖഭോഗങ്ങളിൽ ഒന്നും തൃപ്തി വരണില്ല, അത്യാർത്തിയാണ് ഉണ്ടാവണേ. അല്പായുസായിട്ടുള്ള മനുഷ്യൻ എന്നിട്ട്
ഇതിനായിട്ട് സമയം കളയാണ്, ഭഗവാനെ അറിയണില്ല. ഇപ്പൊ ലോമഹർഷണൻ എന്നുള്ളൊരു മഹർഷി ഉണ്ടായിരുന്നു. ആ മഹർഷിയുടെ വരം കിട്ടിയിട്ടുണ്ട്. ആ മഹർഷിക്ക് എന്താണെങ്കില് അദ്ദേഹത്തിന്റെ തലയിലുള്ള മുടി എല്ലാം കൊഴിഞ്ഞു പോയാലേ അദ്ദേഹത്തിന് ആയുസ് അദ്ദേഹം മരിക്കുള്ളൂ എന്നാണ്. അപ്പൊ ഒരു മുടി എപ്പോഴാ കൊഴിയ? ഒരു ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിയുമ്പോ. ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറഞ്ഞാല് എന്താണ്, ഒരു ചതുർയുഗാണ്, 1000 ചതുർയുഗാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം. അപ്പൊ അങ്ങനെയുള്ള ഒരു ദിവസം കഴിയുമ്പോഴേ ഈ ഇദ്ദേഹത്തിന്റെ ഒരു മുടി കൊഴിയുള്ളൂ. അങ്ങനെ എല്ലാ മുടിയും കൊഴിഞ്ഞാലേ ഇദ്ദേഹം മരിക്കുള്ളൂ. അങ്ങനെയുള്ള മഹർഷി ഒരു ദിവസം ഇരുന്നിട്ട് ധ്യാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴ് വെയിൽ വന്നു, അവിടെ വെയിലടിച്ചു. അപ്പോൾ ശിഷ്യന്മാര് എന്ത് ചെയ്തു? ഒരു പന്തല്, ഒരു പർണശാല പോലെ കെട്ടട്ടെ, നമ്മുടെ ഗുരുവിന് വെയിൽ കൊണ്ടിട്ട് തളർന്നു പോകണ്ട പറഞ്ഞു. അങ്ങനെ അവര് അതിനുള്ള തയ്യാറെടുപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ധ്യാനത്തിൽ നിന്ന് കണ്ണുമിഴിച്ച മുനി പറഞ്ഞു, നിങ്ങൾ എന്താ കുട്ടികളെ ചെയ്തുകൊണ്ടിരിക്കണേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇതാണ്. അപ്പൊ പറഞ്ഞു, നിങ്ങൾ ഈ വില പിടിച്ച സമയം വ്യർത്ഥമാക്കി കളയരുത്. ആത്മീയ ജ്ഞാനം നേടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സമയം ഉപയോഗിക്കൂന്ന്. ഇതാരാ പറയണേ? ഇത്രയും ദീർഘായുസുള്ള ആള്. അപ്പൊ നമ്മളോ കൂടി വന്നാ ഒരു 100 വർഷം ഉണ്ടാവും അല്ലെ നമ്മുടെ ആയുസ്. ആ സമയം നമ്മള് എങ്ങനെയൊക്കെ വ്യർത്ഥമാക്കി കളയാണ് ചെയ്തുകൊണ്ടിരിക്കണേ. ഇപ്പൊ അല്ലെ, ഭഗവാനെ അറിയാനോ ആ ശാസ്ത്രജ്ഞാനം നേടാനോ ഒന്നും ശ്രമിക്കാതെ നമ്മൾ നമ്മുടെ സമയം വേസ്റ്റ് ആക്കി കളയാണ് അല്ലേ. അപ്പൊ അങ്ങനെയൊന്നും ചെയ്യരുത്. 13ാമത്തെ ശ്ലോകം. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവ ച തമസ്യേതാനി ജായന്തേ വിവൃതേ കുരുനന്ദന. കുരുനന്ദന, തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. തമോ ഗുണി തന്നിഷ്ടം പോലെ ഒരു ഉദ്ദേശവും ഇല്ലാതെ പ്രവർത്തിക്കുള്ളൂ. നിയന്ത്രിത തത്വങ്ങളില്ല, തേജസ്സില്ല, ജ്ഞാനമില്ല, അധ്വാനശേഷി ഉപയോഗിക്കുകയില്ല. അങ്ങനെ വ്യാമോഹിയായിട്ട് കർമ്മരഹിതനായിട്ട് ഇങ്ങനെ നടക്കും. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. തമോ ഗുണത്തോടെ മരിക്കുന്നവരാകട്ടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. മരണശേഷം എവിടെ പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ നോക്കൂ, 3 കൺസ്ട്രക്ഷനാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, 3 തരം. അപ്പൊ ഇത് കണ്ടാൽ നമുക്കറിയാം നല്ലൊരു സത്വഗുണത്തിലുള്ള ഒരു നിർമ്മാണമാണ് ഇവിടെ നടന്നിരിക്കണേ. ഇവിടെ നോക്കൂ, ഈ ബോംബെയില് ജോപ്പഡാകളൊക്കെ ഇല്ലേ, ജോപ്പടപ്പട്ടി, അതുപോലെ വലിയ ബിൽഡിങ്, അതൊക്കെ രജോ ഗുണത്തിൽ ആകെ ബഹളം അല്ലേ. രജോ ഗുണത്തിൽപ്പെട്ട കൺസ്ട്രക്ഷൻ ആണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ നോക്കൂ, ഈ തമോ ഗുണം, ഒരു സ്റ്റെയർ കേസാണ് പണിത് വെച്ചിട്ടുള്ളത്. ആ സ്റ്റെപ്പ് കയറാനും പറ്റില്ല, ആർക്കും ഇറങ്ങാനും പറ്റില്ല, ആർക്കും ഒരു പ്രയോജനവും ഇല്ല അല്ലെ. തമോ ഗുണത്തിൽ പെടും ഇത്. അപ്പൊ എല്ലാത്തിലും ഉണ്ട്. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവുമാണ്. 18. ഇനി എവിടേക്കൊക്കെ എത്തണേ എന്നുള്ളതാണ്. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ, മധ്യേ തിഷ്ഠന്തി രാജസ, ജഘന്യ ഗുണനിവൃത്തിസ്ഥ, അധോ ഗച്ഛന്തി താമസ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകത്തിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിനടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. അപ്പൊ സാത്വിക ഭാവനയോടെ പ്രവൃത്തി ചെയ്തു വരുന്നവര് മരിക്കണ സമയത്ത് ഉയർന്ന ലോകങ്ങളിലേക്ക്, സ്വർഗാദി ലോകങ്ങളിലേക്കൊക്കെ അവർക്ക് പോകാൻ സാധിക്കും. കഴിഞ്ഞാൽ വീണ്ടും അവർക്ക് പുണ്യം കഴിയുമ്പോൾ ഭൂമിയിലേക്ക് തന്നെ മടങ്ങണം. രാജസ പ്രകൃതിയുള്ളവരോ വീണ്ടും വീണ്ടും ഈ ഭൂമിയിൽ തന്നെ ജനിക്കുക, മരിക്കുക, ജനിക്കുക, മനുഷ്യനായി തന്നെ ജനിച്ചോളണമെന്നില്ല. എന്നാൽ നീചമായിട്ടുള്ള തമോ ഗുണത്തിന് അടിമപ്പെട്ടവര് മരിക്കണ വേളയിലോ അവര് നരകങ്ങളിൽ പോയിട്ടാണ് നിപതിക്കുക അല്ലെ. മൃഗങ്ങളായിട്ടോ അല്ലെങ്കിൽ നീച ഗ്രഹങ്ങളിലോ ഒക്കെ ജനിക്കേണ്ടി വരും. അപ്പോ അത്യുന്നത ജീവിതാവസ്ഥയാണ് സത്വഗുണം എന്ന് പറയുന്നത്. ഇതിന് നമ്മളെ ഉയർന്ന ബ്രഹ്മലോകത്തിലൊക്കെ എത്തിക്കാനാണ് സാധിക്കും. സമുത്കൃഷ്ടരായ ജീവാത്മാക്കളാണ് അവിടെ വസിക്കുന്നുണ്ടാവുക. ശുദ്ധ രാജസ സ്വഭാവിയായ ഒരാള്
ഈ ഭൂമിയിൽ തന്നെ ചിലപ്പോ രാജാവായിട്ടോ ധനികരായിട്ടോ സാധാരണക്കാരായിട്ടോ ഒക്കെ സമ്മിശ്ര ആയതിനാല് അധപ്പതിക്കുകയും ചെയ്തേക്കാം. ചിലപ്പോള് തമോ ഗുണം വളരുന്നതിന്റെ തോതനുസരിച്ചിട്ടോ നീച അവസ്ഥകളിലേക്ക് ഇങ്ങനെ വരികയാണ്. രജസ് തമസ് സ്വഭാവികൾക്ക് സത്വഗുണത്തിലേക്ക് വളരാനുള്ള അവസരം, അതാണ് കൃഷ്ണാവബോധം എന്ന് പറയണത്. കലിയുഗത്തില് ഇവിടെ മനുഷ്യനായി ജനിക്കാൻ പറ്റിയത് തന്നെ ഭാഗ്യാണ്. ആധ്യാത്മിക ആനന്ദം നേടാൻ നമുക്ക് വഴിയുണ്ട് ഇവിടെ. ലോകത്തില് ഈ പ്രജാസൃഷ്ടി നടപ്പാക്കാനായിട്ട് ദക്ഷന് 10,000 പുത്രന്മാരുണ്ടാവും അല്ലെ, ദക്ഷപുത്രന്മാര്. അവർക്ക് നാരദൻ എന്താ ഉപദേശം കൊടുക്കണേ? അവര് ജ്ഞാനം സമ്പാദിക്കാൻ പോയി, എന്നിട്ട് അവര് സന്യാസിയാവുക ചെയ്തത്. വീണ്ടും 10,000 പേരുണ്ടായി. അവരെയും നാരദര് ഉപദേശിച്ചു അല്ലെ, ഈ ഭൗതികതയൊന്നും അല്ല വേണ്ടത് അല്ലെ, ആ ഭഗവാനെ അറിയണം എന്ന് പറഞ്ഞിട്ട് അവരെയും ആത്മജ്ഞാനത്തിലേക്ക് വിട്ടു, ആ വഴിയിലേക്ക് വിട്ടു. അങ്ങനെ ശപിച്ചു അല്ലെ, നാരദർക്ക് അങ്ങനെ ശാപം കിട്ടി. ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കാൻ സാധിക്കാതെ പോകട്ടെ എന്ന് ശാപം കിട്ടി. ഭഗവാൻ പറഞ്ഞു, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതെയിരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നുവോ, ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ, ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രു മിത്ര ഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. ഗുണാതീതൻ എന്ന് ഇവിടെ പറഞ്ഞു അല്ലെ, നമ്മള് പഠിച്ചിട്ടുണ്ട്. ജ്ഞാനി, യോഗി എന്നൊക്കെ പല പല വാക്കുകൾ പറഞ്ഞു. ഇപ്പോള് ഗുണാതീതൻ എന്ന് പറയുന്നുണ്ട് അല്ലെ. എന്തൊക്കെ ചെയ്യണം? എല്ലാ സത്കർമ്മങ്ങളൊക്കെ ചെയ്യുക. പ്രകൃതി ഗുണങ്ങളാണ് നമ്മുടെ എല്ലാ കർമ്മത്തിനും പ്രേരിതമാകുന്നത് എന്നൊക്കെ കണ്ട് ആത്മനിഷ്ഠനായിട്ട് ദ്വന്ദ്ങ്ങളെയൊക്കെ സമനിലയിൽ കണ്ട് എല്ലാ ജീവികളോടും ദയയോടെ പെരുമാറുക. അങ്ങനെയുള്ളവരെ, അങ്ങനെ നിരുദ്യമനായിട്ടുള്ള വ്യക്തി ഗുണാതീതൻ എന്ന് പറയും. സ്ഥിതപ്രജ്ഞൻ എന്നൊക്കെ പറയുന്നത്. 26ാമത്തെ ശ്ലോകം. മാം ജയോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. ത്രിഗുണങ്ങള് ആകുന്ന ചങ്ങലയാലെ കെട്ടപ്പെട്ടിരിക്കുകയാണ് അല്ലെ എല്ലാവരും. സ്വർണം, വെള്ളി, ഇരുമ്പ് ഒക്കെയുള്ള പല ടൈപ്പ് ചങ്ങലകളാണ്. കൃഷ്ണാവബോധം കൊണ്ട് ഇതിനെയൊക്കെ നമുക്ക് തകർക്കാൻ സാധിക്കും. ശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയർന്നാലാണ് നമുക്ക് ആനന്ദാമൃതം ആസ്വദിക്കാൻ സാധിക്കുക. തപോനിഷ്ഠമായിട്ടുള്ള ജീവിതം നയിക്കണം. അതിനായിട്ട് ഇവിടെ നോക്കൂ, ഈ ഇസ്കോൺ ഡിവോട്ടീസ് ഒക്കെ എത്ര സന്തോഷവാന്മാരാണ് അല്ലെ. ഇപ്പോ സത്വരജസ് തമസ്സുകള് അതൊന്നും ആത്മധർമ്മങ്ങളല്ല, പ്രകൃതി ധർമ്മങ്ങളാണ്. സാത്വിക കർമ്മം, സാത്വിക മന്ത്രം എന്നിപ്രകാരം സാത്വികങ്ങളെ മാത്രം സേവിച്ചാല് സത്വം വർദ്ധിക്കും. അങ്ങനെ ഭക്തിയും സാക്ഷാത്കാരവും ലഭിക്കും നമുക്ക്. ജ്ഞാനമാകുന്ന അഗ്നിയില് സർവവാസനകളും ഭസ്മീകരിച്ചു പോയിക്കോളും അല്ലെ. കർമ്മവാസനകളുണ്ട് നമുക്ക്, അതൊക്കെ ആ ജ്ഞാനാഗ്നിയില് എരിഞ്ഞു പോണം. അപ്പോഴാണ് നമ്മള് ശുദ്ധ സത്വഗുണത്തിലേക്ക് വരിക. അപ്പൊ ഒരു ഗുരു, ആധ്യാത്മിക ഗുരു എന്താ ചെയ്യുക? ശിഷ്യനെയും തൻ്റെ അത്രയും ആ നിലയില് ആ തലത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്യണത്. ഭക്തിയുത സേവനം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ നമ്മൾ സ്വധാമത്തിലേക്ക് തിരിച്ചു ചെല്ലാൻ യോഗ്യത നേടണം. എല്ലാം ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുക. ശീലങ്ങളിലൊക്കെ മാറ്റം വരുത്തണം. നമ്മൾ സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ് ആവണം. ഏത് സാഹചര്യത്തിലും മുടക്കമില്ലാതെ ഭഗവത് സേവനത്തിന് താല്പര്യം ഉണ്ടായിരിക്കണം.
സത്വഗുണത്തില് എത്തിയാൽ പോലും അധപ്പതിക്കാൻ സാധ്യതയുണ്ട്. ചെറിയൊരു കഥ പറയട്ടെ. ഒരു ഗുരുവും ശിഷ്യനും ഉണ്ടായിരുന്നു. അവര് ഇങ്ങനെ വനത്തിൽ ഇങ്ങനെ ഒരു ചെറിയ പർണശാലയിലൊക്കെയാണ് ജീവിക്കണേ. അങ്ങനെ ഈ ഗുരു ഈ ശിഷ്യനെയും തൻ്റെതായ അത്രയും തലത്തിലേക്ക് തന്നെ എത്തിച്ചു. തനിക്കറിയാവുന്ന എല്ലാ ഇതും പറഞ്ഞു കൊടുത്തു. നല്ലൊരു ജ്ഞാനിയാക്കി ശിഷ്യനെ. അങ്ങനെ ഒരു ദിവസം പറഞ്ഞു, ഞാൻ കുറെ നാളായി ഒരു തീർത്ഥയാത്രയൊക്കെ നടത്തണം വിചാരിക്കണു. ഇപ്പൊ നീ ആണെങ്കിൽ ഇപ്പൊ നല്ല ഏബിളായി, ഇനിയിപ്പൊ നീ തന്നെ കാര്യങ്ങൾ നോക്കൂ, ഞാന് തീർത്ഥയാത്രയൊക്കെ ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഗുരു പോവാണ്. അങ്ങനെ ശിഷ്യൻ ഒറ്റയ്ക്കായി. അങ്ങനെ പൂജ തർപ്പണമൊക്കെ ചെയ്ത് അദ്ദേഹം അങ്ങനെ അവിടെ ജീവിക്കുകയായിരുന്നു. അപ്പൊ എന്താണ്, ഒരു എലി വന്നുകൂടി അവിടെ. എലി വന്നപ്പോ എന്തായി, ആകെ 2 തുണിയൊക്കെ അവർക്ക് ഉണ്ടാവുള്ളൂ അല്ലെ. അപ്പൊ അതൊക്കെ കഴുകിയിട്ടാല് അതൊക്കെ വെട്ടി കണ്ടിച്ചു കൊണ്ടുപോകും അല്ലെ, കടിച്ചു മുറിച്ചൊക്കെ വെക്കും. അപ്പൊ കഷ്ടായി. പിന്നെ അപ്പോഴേ എന്ത് ചെയ്തു, അവിടെ പാലൊക്കെ കൊണ്ടുതരുന്ന ഒരു സ്ത്രീ ഉണ്ട്. ഭിക്ഷ യാചിച്ചിട്ടൊക്കെയാണ് ഇദ്ദേഹം ജീവിക്കുന്നത് തന്നെ. അങ്ങനെ അവിടെ ക്ലീനിങ്ങിനൊക്കെ ഒരു സ്ത്രീ വല്ലപ്പോഴും വരും. അപ്പൊ അവരിത് കണ്ടിട്ട് പറഞ്ഞു, ഒരു പൂച്ചയെ വളർത്തിക്കോളൂ, എന്നാ പിന്നെ ഈ എലിയുടെ ശല്യം ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞു. ഓ ശരിയാണല്ലോ. അവര് തന്നെ ഒരു പൂച്ചക്കുട്ടിയെ കൊണ്ടേ കൊടുത്തു. അങ്ങനെ പൂച്ചയ്ക്ക് പിന്നെ പാല് കൊടുക്കണം. അപ്പൊ അതും ഭിക്ഷ യാചിക്കണം. കുറച്ച് പാലും കൂടി തരൂ പറയണം പൂച്ചയ്ക്ക് കൊടുക്കാൻ വേണ്ടി. അങ്ങനെ നോക്കിയപ്പോ പറഞ്ഞു, അവരെന്നെ ഉപദേശം കൊടുത്തു. എന്നാ പിന്നെ ഒരു പശുവിനെ വാങ്ങിച്ചൂടെ, അപ്പൊ പിന്നെ പാല് ഇങ്ങനെ ചോദിച്ചു വെക്കണ്ടല്ലോ എന്ന്. എന്നാ ശരി പറഞ്ഞിട്ട് ആരോ ഒരാൾ ഒരു പശുവിനെ ഇദ്ദേഹത്തിന് കൊടുത്തു. അങ്ങനെ പിന്നെ പശുവിനെ കറക്കലായി, പുല്ലന്വേഷിക്കലായി, പറയണ്ട. പൂജയില്ല, തർപ്പണമില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെയും ഉപദേശങ്ങൾ വന്നു. പറഞ്ഞു, ഈ വീട്ടിൽ പശു ഒക്കെ ഉണ്ടാവുമ്പോ വീട്ടിലൊരു സ്ത്രീ വേണം കുടുംബിനിയായിട്ട്. എന്നാ പിന്നെ അതൊക്കെ നോക്കും. താങ്കൾക്കാണെങ്കിലോ പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓ ശരി എന്നെ പറഞ്ഞിട്ട് കല്യാണം കഴിച്ചു ഇയാള്. കല്യാണം കഴിച്ചാ പിന്നെ പറയണ്ടല്ലോ, വലിയ ഡിമാൻഡുകളാണ്. പിന്നെ നെയിൽ പോളിഷ് വേണം, സിനിമയായി, ടൂറായി എല്ലാം. അങ്ങനെ എന്തിനു പറയണു, ഇദ്ദേഹം പ്രാകൃതനായി പോയി. അങ്ങനെ ഈ ഡിമാൻഡുകളൊക്കെ ഒപ്പിക്കാൻ ഇയാൾ കിടന്നിട്ട് അത്യധ്വാനം ചെയ്യേണ്ടി വന്നു. അങ്ങനെ കാലം കടന്നുപോയി, കുറെ കുട്ടികളായി, എല്ലായി. അത് കഴിഞ്ഞ് ഒരു നാള് ഗുരു മടങ്ങി വരികയാണ്. ഗുരു ചോദിച്ചു, എന്റെ ശിഷ്യനായിട്ട് ഇവിടെ ഒരു ഗോവിന്ദൻ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടായിരുന്നു, അദ്ദേഹം എവിടെയാ പോയത് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഗുരു ഞാൻ തന്നെയാണ് അത് എന്ന്. അപ്പൊ പറഞ്ഞു, എന്താ താൻ ഈ രൂപത്തിലായത് എന്ന് ചോദിക്കുകയാണ്. ഒന്നും പറയണ്ട. അപ്പൊ അതുപോലെയാണ്, സത്വഗുണത്തിൽ എത്തിക്കഴിഞ്ഞാലും നമ്മൾ എപ്പോഴും ജാഗ്രതയായിട്ട് ഇരിക്കണം, ജാഗരൂകമാവണം. ഇവിടെ എന്താണ്, ഇവിടെ നാരദമുനിയാണ് കാണിച്ചിരിക്കുന്നത്. ഇതിപ്പോ ഇവിടെ കാണിച്ചിരിക്കുന്നത് എന്താ പറയാ, രത്നാകരൻ വാൽമീകിയായിട്ട് അല്ലെ രാമായണം രചിക്കുന്നതാണ്. ഇവിടെയോ രത്നാകരൻ പിടിച്ചു പറിക്കുന്നത് പക്ഷെ നാരദനെ അല്ല, വേറെ എന്തോ ആണ് സ്റ്റോറി. ഇത് നാരദനെ പോലെയുള്ള വേറൊരു മുനി ആയിരിക്കാം അല്ലെ. രത്നാകരൻ അവരെയൊക്കെ പിടിച്ചു പറിക്കാൻ നോക്കുമ്പോഴല്ലേ അവര് പറയണേ, താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ അനുഭവിച്ചിടുകയെന്നേ വരൂ എന്ന്. ഭാര്യയുടെ അടുത്തും മക്കളുടെ അടുത്തും പോയിട്ട് ചോദിക്കുക, എല്ലാവരെയും പിടിച്ചു പറിച്ചും ഹിംസിച്ചിട്ടും ഞാൻ നിങ്ങളെ പോറ്റുന്നുണ്ടല്ലോ, അതിന്റെ പാപം നിങ്ങളും കൂടെ അനുഭവിക്കുമോ എന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞത് അല്ലെ, ഇല്ല, നിങ്ങൾ തന്നെ അനുഭവിക്കണം. അപ്പോഴാണ് മാനസാന്തരം വരുന്നത് അല്ലെ. ആ തമോ ഗുണിയായിട്ടുള്ള രത്നാകരൻ അല്ലെ സത്വഗുണത്തിലേക്ക് വന്നു എന്നുള്ളതാണ്. അതുപോലെ തമോ ഗുണത്തിലുള്ളവർക്ക് സത്വഗുണത്തിലേക്കും വരാം, സത്വഗുണത്തിലുള്ളവര് അധപ്പതിച്ചു പോകാനും മതി. അപ്പൊ ഏതിനും നമ്മൾ സ്വയം നമ്മൾ ജാഗരൂകരായിരിക്കണം എന്നുള്ളതാണ് നമ്മളിവിടെ പറയണേ. അപ്പൊ 3 ഗുണങ്ങളില് ഏത് ഗുണാണ് നമ്മളിലുള്ളത് എന്ന് നമ്മൾ വാച്ച് ചെയ്തിട്ട് അത് ശരിയാക്കി എടുക്കാൻ സ്വയം ശ്രമിക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഒരു കഥയിലേക്ക് പോകാം. ഇത് സത്വഗുണത്തിന്റെ കഥയൊന്നും അല്ല കേട്ടോ, ഇത് വേറൊരു കഥയാ. അപ്പൊ ഭഗവാന് രാധാകൃഷ്ണൻ, ഇപ്പൊ രാധാറാണിക്ക് 8 സഖികളുണ്ട്, പ്രധാനമായിട്ട് 8 സഖികൾ. പിന്നെ അനവധി ഗോപികമാര് ഉണ്ട്, പിന്നെ മഞ്ജരികളുണ്ട് ഒക്കെ ഉണ്ട്. അപ്പൊ അതില്
ഒരു സഖിയുടെ അവതാരാണ് സ്വാമി ഹരിദാസ് ജി. ചെറുപ്പത്തിലെ ഭക്തനായിരുന്നു. 25 വയസ്സായപ്പോ വൃന്ദാവനത്തിൽ വന്നു. അപ്പൊ കൃഷ്ണനും രാധയും വൃന്ദാവനത്തിലുണ്ട്. അന്നൊക്കെ ഘോരവനായിരുന്നു വൃന്ദാവനം. അപ്പൊ വീണ വായിക്കും, മധുരമായിട്ട് പാടും നല്ല പോലെ. അങ്ങനെ ടാൻസൻ പോലും ഇദ്ദേഹത്തെ ഗുരുവായിട്ട് വെച്ചു എന്നാണ്. ഇന്നത്തെ ചക്രവർത്തി അക്ബർ ചക്രവർത്തി വന്ന് ഇദ്ദേഹത്തിനോട് കൃഷ്ണ ഭജൻ ചൊല്ലാൻ ആവശ്യപ്പെട്ടിട്ട് ഇദ്ദേഹം ചൊല്ലി കേൾപ്പിക്കാറുണ്ട്. അപ്പൊ ഒരു ശിഷ്യൻ, ഏറ്റവും പ്രിയ ശിഷ്യനായിട്ട് ഒരാള്, അദ്ദേഹത്തിന്റെ ജന്മദിനായിരുന്നു. അപ്പൊ ഗുരു ചോദിച്ചു, നിന്റെ ജന്മദിനല്ലേ, നിനക്ക് എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോ ഈ ശിഷ്യൻ പറഞ്ഞു, അങ്ങ് എന്നും ഭഗവാനെ കാണാറുണ്ട്, ഞങ്ങൾക്കും ഒന്ന് ഭഗവാനെ ദർശിക്കണം. പിന്നെ നികുഞ്ചം, ഭഗവാന്റെ നികുഞ്ചം ഒന്ന് കാണിക്കൂ, രാധാകൃഷ്ണയുടെ ദർശനവും തരൂ, അതാണ് എൻ്റെ ആവശ്യം എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം ഗാനം ചെയ്തു, നല്ല ഗാനങ്ങള് കീർത്തനമൊക്കെ ചൊല്ലി. അങ്ങനെ ചൊല്ലി കുറെ കഴിഞ്ഞപ്പോ വലിയൊരു പ്രകാശം അവിടെ രാധയും കൃഷ്ണനും പ്രകടായി. അങ്ങനെ ഇഷ്ടത്തോടെ സേവിച്ചു. പക്ഷെ ശിഷ്യനൊന്നും കാണാൻ സാധിച്ചില്ല. അപ്പോഴിങ്ങനെ പറയാണ് ഇദ്ദേഹം, എൻ്റെ ശിഷ്യർക്കും കൂടെ കാണാനായിട്ട് പ്രഭുവിന്റെ രൂപത്തിൽ വരാമോ എന്ന് ചോദിക്കുകയാണ്. ശരി പറഞ്ഞിട്ട് രണ്ടുപേരും ചേർന്നിട്ട് ഒരു മൂർത്തിയായി മാറി. അതാണ് ബാങ്ക്യ ബിഹാരി. അപ്പൊ ആദ്യം നിധിവനത്തിൽ വെച്ചിട്ട് പൂജിച്ചു, പിന്നെ ക്ഷേത്രമൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചു. കുഞ്ഞു കുട്ടിയുടെ രൂപമാണ്, ഒരു ബാലരൂപാണ്. വാത്സല്യം, സ്നേഹം ഒക്കെയുള്ള ഭാവമാണ്. അവിടെ ഇപ്പോഴും ക്ഷേത്രത്തിൽ മണിയൊന്നും അടിക്കാൻ പാടില്ല, പേടിയാ. അതുപോലെ രാവിലെ മംഗളാരതിയും ഇല്ല. അങ്ങനെയുള്ള ഒരു നിഷ്ഠകളൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ് അവിടെ. ചെറിയ കുട്ടിയാണേ, ബാലരൂപത്തിലുള്ള കുട്ടിയാ, നേരത്തെ ഒന്നും എഴുന്നേൽക്കില്ല. അങ്ങനെ ഒരിക്കൽ അവിടെ ഒരു ദമ്പതിമാര് വന്നിട്ട് അവിടെ പ്രാർത്ഥന, ഒരാഴ്ച അവിടെ ഭജന ഇരിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ബാങ്ക്യ ബിഹാരിയെ തൊഴുത് വലിയ സന്തോഷത്തില് അവരിങ്ങനെ അപ്പൊ പതി പറഞ്ഞു ഒരു ദിവസം, മതി, ഇനി നമ്മൾക്ക് പോകണം എന്ന് പറഞ്ഞു. ഒരാഴ്ചയായില്ലേ ഇവിടെ വന്നിട്ട്, ഇനി പോകാണ്. അപ്പൊ ഈ പത്നിക്ക് ഭയങ്കര വിഷമായി. അപ്പൊ ഇനിയും മതിയായില്ല കണ്ടിട്ട്. അപ്പൊ ഇനി കാണാനാവില്ലല്ലോ, അങ്ങേ ഇനി ഞാൻ എന്നാ കാണുക എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു, സങ്കടായി. അങ്ങനെ എന്താ ഇവര് രണ്ടുപേരും പുറപ്പെട്ടു പോകാൻ ഒരുങ്ങിയപ്പോ ബാങ്ക്യ ബിഹാരിജിയും ഇവരോടൊപ്പം പോയി. പൂജാരിമാര് നോക്കുമ്പോ അവിടെ ഭഗവാൻ ഇല്ല, ഭഗവാനെ കാണാനില്ല. അങ്ങനെ നോക്കിയപ്പോ ഈ കുറെ ദൂരത്ത് ഇങ്ങനെ ഈ ദമ്പതിമാരുടെ കൂട്ടത്തിൽ പോണു. അപ്പൊ ഓടിച്ചെന്നു, പൂജാരിമാര് ചെന്ന് കാക്കല് വീണു, അപേക്ഷിച്ചു. അങ്ങനെ തിരികെ കൊണ്ടുവന്നു. അതിനുശേഷം 12 സെക്കൻഡ് നേരം മാത്രമേ ഭഗവാനെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ അപ്പോഴേക്കും പർദ്ദയിടും, കർട്ടനിടും. അതല്ല 12 സെക്കൻഡിൽ കൂടുതൽ ആ കണ്ണുകളിൽ നമ്മൾ നോക്കി നിന്നാല് നമ്മുടെ കൂടെ പോരും ഭഗവാൻ എന്നാ പറയാ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ.